Good afternoon to all. I am Susan Jose. Welcome back to my channel. Today I am going to discuss with you about cough may heal by its own. Try to avoid the use of cough syrups. എന്ന് വെച്ചാൽ കുട്ടികളിൽ ഈ ടോഡിലേഴ്സിൽ ചെറിയ കുട്ടികളെയാണ് ഞാൻ ഉദ്ദേശിച്ചത് 1 year to 3 years. അവർ വരുന്ന ഈ കഫ് കഴിയുന്നത് അത്രയും നാച്ചുറൽ റെമഡീസിലൂടെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതിനുള്ള കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. ദ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് പോയിൻറ്റ്, എൻകറേജ് ഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ കഴിയുന്ന അത്രയും വാട്ടർ കണ്ടൻറ്റ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക ഈ കഫുള്ളപ്പോൾ. അതുമൂലമുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ ദാറ്റ് മേ തിൻ ദ മ്യൂക്കസ്. നമ്മളിങ്ങനെ നിൽക്കുന്ന ഡ്രൈ ആയി നിൽക്കുന്ന ഈ കഫം അത് തിന്നാക്കും. ദാറ്റ് വിൽ ട്രൈ ടു റെഡ്യൂസ് ദ കഫ് ഇൻ ദ കിഡ്സ്. ഒരു പരിധി വരെ കുറയാൻ സഹായിക്കും. നെക്സ്റ്റ് പോയിൻറ്റ് ഐ വുഡ് ലൈക്ക് ടു ഡിസ്കസ് വിത്ത് യു ഈ ടൈമിൽ നമ്മൾ കുട്ടികൾക്ക് കഴിയുന്നത്രയും വാമായിട്ടുള്ള ലിക്വിഡ്സ്, ഇൻടേക്ക് ഓഫ് ലിക്വിഡ്സ്, വാം ലിക്വിഡ്സിൻ്റെ ഇൻടേക്ക് നമ്മൾ കഴിയുന്നതേയും പ്രോത്സാഹിപ്പിക്കണം. എത്രയധികം വാട്ടർ കണ്ടൻറ്റ് കുട്ടികളുടെ ഉള്ളിൽ ചെല്ലുന്നോ അത്രയധികം വേഗം കഫ് കുറയും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഈ ബ്രസ്റ്റ് ഫീഡിങ് കുട്ടികളിലാണെങ്കിൽ അറ്റ് ദാറ്റ് ടൈം യു ഹാവ് ടു ഇൻക്രീസ് ദ ടൈംസ് ഓഫ് ബ്രസ്റ്റ് ഫീഡിങ് ഓർ ഫോമുല ഫീഡിങ്, വാട്ട് എവർ വി പ്രിഫർ. ഇനി അടുത്തൊരു പോയിന്റിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ ഈ കഫിന് വലിയൊരു റീസണായി വരുന്നത് ഒരു ഇറിറ്റേഷൻ ഇൻ ദ ത്രോട്ടാണ്. ഒരു ഹ്യൂമിഡിഫയർ ഇഫ് വി യൂസ് ഇൻ ദ റൂം ദാറ്റ് ക്യാൻ റെഡ്യൂസ് ദ ഇറിറ്റേഷൻ ഓഫ് ദ ത്രോട്ട് അപ് ടു സം എക്സ്റ്റെൻറ്റ്. റൂം ഹ്യൂമിഡിഫയേഴ്സ് എല്ലാവർക്കും ഫെമിലിയർ ആണ്. അത് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഈ ഹ്യൂമിഡിഫയർ വിടുന്ന ആ ഒരു മോയിസ്റ്റ്, ആ ഒരു ഈർപ്പം ഒരു പരിധി വരെ നമ്മുടെ തൊണ്ടയിലെ ആ ഡ്രൈനെസ് കുറച്ച് നമുക്കൊരു സൂത്തിങ് ഇഫക്റ്റ് കുട്ടികൾക്ക് കിട്ടാൻ സഹായിക്കും. ഇനി അതോടൊപ്പം വേറൊരു പോയിൻ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് എല്ലാവരും ഫെമിലിയർ ആയിട്ടുള്ള നമ്മൾ ആവി പിടിക്കുക എന്ന് പറയുന്ന സംഭവം. ടേക്ക് എ ബോൾ ഓഫ് വാം വാട്ടർ ആൻഡ് ഗെറ്റ് ദ വേപ്പർ ഓഫ് ദാറ്റ്. പക്ഷേ ഇത് നമുക്ക് തീരെ ചെറിയ കുട്ടികളുടെ അടുത്ത് ചെയ്യാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് കിഡ്സ് എബോവ് 4-5-6 years ക്യാൻ ഓൺലി ഡു ദിസ് ദാറ്റ് വി ഹാവ് ടു ബി കെയർഫുൾ. ഇനി വേറൊരു ഹോം റെമഡി എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ ഒരു നാച്ചുറൽ റെമഡി എന്ന് പറയുന്നത് പോലത്തെ ഒരു സംഭവമാണ് നമ്മുടെ ഹണി ക്യാൻ ബി യൂസ്ഡ് ഫോർ ദീസ് ടോഡിലേഴ്സ്, എസ്പെഷ്യലി ഫോർ ദിസ് നൈറ്റ് കഫിങ് ആൻഡ് ഓൾ. ഗീവ് 1 teaspoon of honey before they sleep. This will try to reduce the cough in them. ഒരു പരിധി വരെ അപ് ടു സം എക്സ്റ്റെൻറ്റ് കുറയാൻ സഹായിക്കും. ഹൗവർ നമുക്ക് എങ്ങനെയിരുന്നാലും നമുക്ക് ഈ ചെറിയ കുട്ടികൾ 1 വയസ്സിൽ കിഡ്സ് ബിലോ 1 year അവർക്ക് നമുക്ക് ഹണി കൊടുക്കാൻ പറ്റില്ല. അത് അവർക്ക് മറ്റ് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, സൈഡ് ഇഫക്ട്സ്. സോ ഡോണ്ട് ഗോ ഫോർ ദാറ്റ് കിഡ്സ്. ഇനി വേറെ ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റ് ഇതുമായിട്ട് കൂട്ടിവെച്ച് പറയാൻ പറ്റുന്ന ഒരു പോയിൻ്റാണ്, ഈ കുട്ടികൾക്ക് നമുക്ക് ഈ ഒരു 1, 2, 3 year ഒക്കെയുള്ള കുട്ടികളാണല്ലോ, അവർക്ക് നമുക്ക് ഈ സലൈൻ ഡ്രോപ്സ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നവരുണ്ട്. സലൈൻ ഡ്രോപ്സ് ഈവൻ ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്നതാണ്. അറ്റ്ലീസ്റ്റ് 2-3 ഡ്രോപ്സ് നമുക്ക് 2 നോസ്ട്രിൽസിൽ അവരുടെ ഒഴിച്ച് കൊടുക്കുക. അവരുടെ ഹെഡ് അപ്രൈറ്റ് ആയിട്ട് വെച്ചിട്ട് നമ്മളത് ഒഴിക്കുക. അതിനുശേഷം കുറച്ച് സമയം ശേഷം എന്തെങ്കിലും ആസ്പിരിൻ്റ് കൊണ്ടൊക്കെ സക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അത് എടുക്കുക. അല്ലാത്തവർ ചെറിയ നല്ല ലൈറ്റ് കോട്ടൺ ക്ലോത്തും കൊണ്ട് അത് വൈപ്പ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുക. ഇത് അവരെയൊക്കെ വണ്ടർഫുൾ റിസൾട്ട് കൊടുക്കുന്നുണ്ട്. അവർക്ക് നന്നായി ബ്രീത്ത് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി വേറെ ഒരു ഇമ്പോർട്ടൻ്റ് പോയിൻ്റ് പറയുകയാണെങ്കിൽ, കുട്ടികൾ ഉറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് എലിവേറ്റ് ദെയർ ഹെഡ് ബൈ യൂസിങ് എ പില്ലോ ഓർ റേസിങ് ദെയർ മാട്രസ്. തലേണ വെച്ച് തല ഉയർത്തി വയ്ക്കുക, അല്ലെങ്കിൽ കിടക്ക കുറച്ച് പൊക്കി വെച്ചിട്ട് തലഭാഗം കുറച്ച് ഉയർത്തി ഇരിക്കുന്ന പോലെ. അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പരിധി വരെ ഈ മ്യൂക്കസ് തൊണ്ടയിൽ വന്നിട്ട് ഇങ്ങനെ പൂളായി നിൽക്കാതെ, ഒരു കട്ട കെട്ടി നിൽക്കാതെ അത് ഒന്ന് ഡ്രെയിനായി പോകാനായിട്ട് ഈ പൊസിഷൻ കുട്ടികളെ സഹായിക്കും.
but make sure they are little ones. Their neck is not straining and all when we use the pillow. That's our duty. In another point I want to add with you is some റബ്സ് നമ്മൾ യൂസ് ചെയ്യാറുണ്ടല്ലോ. അതിൽ യുക്കാലി, മിൻറ്റ്, വിക്സൊക്കെ നമ്മളങ്ങനെ. പക്ഷേ അത് നമുക്ക് വളരെ മോഡറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ദെയർ സ്കിൻ ഈസ് വെരി സെൻസിറ്റീവ്. ആൻഡ് അതും കുറച്ചൊരു 5-6 ഇയേഴ്സ് എബോവ് കുട്ടികളിൽ നമുക്ക് അത് വളരെ മോഡറേറ്റായിട്ട് റബ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി അനദർ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് I would like to share with you is that using salt water, that means for gargling, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒന്നാണ്. ടേക്ക് ഹാഫ് teaspoon that salt, add warm water in that, and tell them to do gargling. പക്ഷേ this gargling can only be done by at least kids above 5-6 years. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ റെസ്റ്റ് ഓഫ് ദം കാണ്ട് സ്പിറ്റ്. അവർക്ക് ശരിക്കും ഈ സോൾട്ട് വാട്ടർ തുപ്പിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പം ദേ വിൽ സാലോ ഇറ്റ്. സോ ദാറ്റ് ഓൾസോ വി ഹാവ് ടു ലിസൺ വെരി കെയർഫുള്ളി. അനദർ തിങ് വിച്ച് ഐ വുഡ് ലൈക്ക് ടു ടെൽ വിത്ത് യു, ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്, ദാറ്റ് ഈസ് പ്രൊവൈഡ് ദം വിത്ത് ആഡിക്വേറ്റ് സ്ലീപ്പ്. Sleep is the only thing which helps us to fight any infection. അത് ടോഡ്ലേഴ്സിലാവണമെന്നില്ല, നമ്മളിലായാലും അഡൾട്ട്സിലായാലും എല്ലാവരിലും അത് തന്നെയാണ്. ഇൻക്രീസ് ദ അവേഴ്സ് ഓഫ് സ്ലീപ്പിംഗ്, ആഡ് എക്സ്ട്രാ അവേഴ്സ് ഇൻ ദെയർ സ്ലീപ്പിംഗ്. സോ ഇറ്റ് വിൽ ഹെൽപ്പ് ദം ടു ഫൈറ്റ് ദ ഇൻഫെക്ഷൻ സൂൺ. ദീസ് ആർ ദ സം നാച്ചുറൽ റെമഡീസ് വിച്ച് എവരിബഡി നോസ്, വിച്ച് ഐ വാണ്ടഡ് ടു ഷെയർ വിത്ത് യു ത്രൂ മൈ വീഡിയോ. എവറി ടൈം നമുക്ക് നമ്മുടെ കുട്ടിക്ക് ഒരു കഫ് വരുമ്പോഴേ നമ്മൾ ആദ്യം ചിന്തിക്കുന്ന ഒരു കഫ് സിറപ്പിനെ പറ്റിയാണ്. ഇപ്പം നമുക്കറിയാലോ, വേൾഡ് വൈഡായിട്ട് നമ്മൾ കഫ് സിറപ്പിൻ്റെ സൈഡ് ഇഫക്ട്സിനെ പറ്റി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുക. ബിഫോർ 4-5 ഇയേഴ്സ്, മൈ സൺ 7 years old ഓൺലി, ബിഫോർ 4-5 ഇയേഴ്സ് എൻ്റെ മോന് ഞാൻ ആദ്യം ഏറ്റവും നല്ല കഫ് സിറപ്പ് മേടിച്ച് കൊടുത്ത് എത്രയും പെട്ടെന്ന് കഫ് കുറഞ്ഞ് കൊച്ചു ഫ്രീ ആകട്ടെ എന്നായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. ദ മോർ വി ട്രൈ ടു നോ ഓൺ ദിസ്, ദ ലെസ് വി സ്റ്റാർട്ടഡ് യൂസിങ് ഇറ്റ്. എവരിബഡി, നോട്ട് ഓൺലി മീ, എവരിബഡി. സോ ഇപ്പോൾ ഇത് ഇത്ര വേൾഡ് വൈഡായിട്ട് ഈ കഫ് സിറപ്പും അതിൻ്റെ സൈഡ് ഇഫക്ട്സും ഡിസ്കസ് ചെയ്യുന്ന ഈ വേളയിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് ഇത് എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഒരു സെക്കൻഡ് തോട്ടെന്ന പോലെ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഹെൽത്താണല്ലോ ആഫ്റ്റർ ഓൾ, നമുക്ക് ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ത്രൂ സം നാച്ചുറൽ റെമഡീസ് ആൻഡ് ത്രൂ ദിസ് സ്റ്റെപ്സ് അപ് ടു സം എക്സ്റ്റെൻറ്റേ നമുക്ക് പറ്റുള്ളൂ. ഒരു പരിധി വരെയൊക്കെ നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ എല്ലാം ഹെൽത്തി ഹാബിറ്റ്സിലൂടെ നേടാവുന്നതാണല്ലോ, അത് എവരിബഡി നോസ് ഇറ്റ്. പിന്നെ ഈ സിമ്പിൾ ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഈ ടിപ്സ് തന്നെയാണ് നിങ്ങൾക്കിന്ന് എൻ്റെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരാനായിട്ട് ആഗ്രഹിച്ചത്. അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പറ്റാവുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലൊരു വീഡിയോയുമായിട്ട് കാണും വരെയും ബൈ ബൈ, ടേക്ക് കെയർ, ഗോഡ് ബ്ലെസ് യു ഓൾ.